അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു സഗീസ് കിച്ചൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഡോണട്ട്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒന്നാണ് ഡോണട്ട്സ്. ഇങ്ങനെയൊന്ന് കണ്ടാൽ തന്നെ അവരുടെ മുമ്പിൽ പിന്നെ വേറെ ഒരു ഭക്ഷണം തന്നെ വേണ്ട. അപ്പോൾ അത്ര ടേസ്റ്റ് ആർന്ന ഡോണട്ട്സ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ വെക്കുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. കണ്ടാൽ ഇപ്പം നല്ല ക്രീമി ആയിട്ടുള്ളതാണ് കേട്ടോ, വായിൽ വെച്ചാൽ അലിഞ്ഞു പോകും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇതിനായിട്ട് ഒരു അരക്കപ്പോളം വരുന്ന ഇളം ചൂടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗറും അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിന് പകരം ഡ്രൈ ഈസ്റ്റ് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം പൊന്താൻ വയ്ക്കണം. ഇത് പൊന്തിയാൽ മാത്രം നമ്മളുടെ ബാറ്റർ റെഡിയാവുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഒന്നൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് വേണ്ട പൊടിയെടുത്ത് വയ്ക്കാം. അപ്പോൾ 2 കപ്പ് മൈദയാണ് ഇപ്പം എടുക്കാമെന്ന് വെച്ചിരിക്കുന്നത്. 2 കപ്പ് മൈദ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽ പൗഡറും മിൽക്ക് പൗഡറും 2 ടേബിൾ സ്പൂണ് ഷുഗർ പൗഡറും, അത് പഞ്ചസാര പൊടിച്ചത്. പഞ്ചസാര കുറച്ച് പൊടിച്ച് വയ്ക്കുക കേട്ടോ ഗ്രൈൻഡറിൽ പൊടിക്കുമ്പോഴേ. അപ്പോൾ ഞാൻ അതിൽ 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയാകുമ്പോൾ മാറ്റി വയ്ക്കണം, കാരണം നമുക്ക് ഡിപ്പ് ചെയ്യാൻ വേണ്ടി വേണം. പിന്നെ നമ്മൾ കണ്ട 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്രീമി നന്നായി പൊന്തിയിട്ടുണ്ട്. എല്ലാം അത് എല്ലാം ഇതിലേക്ക് വീഴണം. ഇച്ചിരി കൂടി പാലൊഴിച്ചിട്ട് ആ ഈസ്റ്റിൻ്റെ എല്ലാ ക്രീമും ഇതിലേക്ക് പൊടിയിലേക്ക് വീഴണം. കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് തന്നെയാണ് കേട്ടോ പാലൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ എല്ലാ ക്രീമും, അതായത് ഈസ്റ്റിൻ്റെ എല്ലാ ക്രീമും ഉണ്ടല്ലോ പൊന്തിയത്, അതെല്ലാം അതിലേക്ക് വീണോളും. അപ്പോൾ ഇളഞ്ചൂടുള്ള പാലാണെങ്കിലും കുഴപ്പമില്ല, തണുത്ത പാലായാലും നോർമൽ മിൽക്കായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നോക്കി നമുക്കിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഒട്ടണ പോലെ തോന്നും, കാരണം ഇതിൽ പഞ്ചസാരയുടെ പൗഡർ ഇട്ടിട്ടുണ്ടല്ലോ. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും, അപ്പോൾ അതിട്ട് കുഴയ്ക്കും. ഇനി 1 ടേബിൾ സ്പൂൺ പോരാട്ട നമ്മൾ ഇതിലേക്ക് പിന്നെയും, അതായത് കുഴച്ച് കുഴച്ച് നമുക്കിത് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് കുഴച്ച് വരുമ്പോൾ നല്ല പഞ്ഞി പോലെ നമുക്ക് തോന്നണം നല്ല. കണ്ട, ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി, അതായത് 3 ടേബിൾ സ്പൂൺ ബട്ടർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് കുഴച്ച് ഒരിത്തിരി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അതായത് മൈദപ്പൊടിയും കൂടി. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ച് നമുക്കൊന്ന് ഒരു കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് 3-4 മണിക്കൂർ വെച്ചാലും അത്രയും നന്നായി കിട്ടും. കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞാൽ 2 മണിക്കൂർ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്ന ഒരു ഫോയിലിൽ സ്റ്റിക്കി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് നിങ്ങൾ പരത്താം. ഇതിപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, കാരണം അവന് ഡോണറ്റ് എവിടെയെന്ന് ചോദിച്ചിട്ടായിരുന്നു മോന്. അപ്പോൾ നോക്കിയാൽ ഇത് കണ്ട നമ്മുടെ ഇത് ഈ ചപ്പാത്തി പോലെ പരത്താം, പക്ഷെ ഭയങ്കര കനം കുറവ് പാടില്ല. എന്നാലും ഭയങ്കര കനം കൂടുതൽ, അത് നമുക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും. കനം കൂടുതൽ അധികവും നല്ലതല്ല. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാട്ടോ. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ബ്രെഡ് ഇങ്ങനെ അധികമായി ഇരിക്കുന്നതിൽ നിന്ന് ഇഷ്ടം. അവരൊക്കെ ഒരു മീഡിയം സൈസിൽ. ഇപ്പം ഞാൻ നല്ലൊരു പാത്രത്തിൻ്റെ ഷാർപ്പായ ഭാഗം കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു ആപ്പിളിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യില്ലേ, ആ ഒരു എന്താ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കേക്കിൻ്റെ നോസിലുണ്ടല്ലോ ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കുന്ന, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പുള്ളിയിൽ നിന്ന് നമുക്ക് ശരിക്കും ഇങ്ങനെ അമർത്തി കൊടുത്താൽ സെൻറ്റർ നല്ല വട്ടത്തിൽ കിട്ടുകയും ചെയ്യും. കണ്ട, അപ്പോൾ ഈ ഒരു ഭാഗം ഇരിക്കണം ഭയങ്കര കൊനം കുറവാവാനും പാടില്ല കേട്ടോ. ഒരു നമുക്ക് കണ്ടാലറിയാം അതിൻ്റെ ഒരു വിത്ത് കണ്ടില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം. കണ്ട, അപ്പോൾ നമുക്കിനിത് നല്ല തിളച്ച ഓയിലിലേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കറിയാം, നമുക്ക് നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കണ്ട ബബിള് അത് ശരിക്കും പൊന്തി വരുന്നുണ്ട്. കണ്ട, ഈ ഒരളവിൽ നമുക്കിതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് അത് പൊളയ്ക്കുന്നുണ്ട്, പൊളച്ചു വരുന്നുണ്ട്. കണ്ട, നമുക്കിതൊന്ന് പൊളച്ച് വരുമ്പോൾ ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ എല്ലാ ഡോണട്ടും നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ, നമ്മൾ പഞ്ചസാര പൊടിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് അധികം പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ട, അപ്പോൾ നല്ല ഒരു വട, ഉഴുന്ന് വടയുടെ ഒരു ഷേപ്പ് പോലെ ഉണ്ടല്ലേ. അപ്പോൾ അധികം ഇതാവുകയും വേണ്ട, ബ്രൗൺ ആവുകയും വേണ്ട കേട്ടോ.
അപ്പോൾ നോക്കി ഉള്ളി വേഗം ഇതാവും കണ്ട. അപ്പോൾ ഒന്ന് കളറ് മാറിയാൽ മതി. എന്നാൽ അധികം, കാരണം നമുക്കൊക്കെ കണ്ട ഒരിത്തിരി കൂടി ബ്രൗൺ ആവണം. ഇതേപോലെ നമുക്കെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തിരിക്കുക, നല്ല വട പോലെ അങ്ങോട്ട് മുരിഞ്ഞ് നല്ല ഇതായിട്ട് വരും. അധികം മുരിക്കണ്ട, അതാണ് നല്ലത്. കണ്ട കണ്ട അധികം കനം കുറവും പാടില്ല. എന്നാൽ അധികം കനം കൂടിയാൽ കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ എനിക്കും കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം അധികം ബ്രെഡ് ക്രംസ് ഇല്ലാതിരിക്കുന്നതാണ്. അപ്പോൾ കാരണം ഇതിലിനി നമുക്ക് വേറൊരു സംഭവം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് മെൽട്ടി ആയിരിക്കണം ഇത് നമുക്ക് കടിക്കുമ്പോൾ. അപ്പോൾ അതിനുള്ളൊരു ഇൻഗ്രീഡിയൻസും കൂടി ഞാനിപ്പോൾ തയ്യാറാക്കുന്നുണ്ട്. ഇതിനായിട്ട് നല്ല ചൂടുള്ളൊരു പാനിലേക്ക് നമുക്കൊരു അരക്കപ്പ് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ അത് വേഗം അരക്കപ്പല്ലേ ഉള്ളൂ, വേഗം അത് ചൂടാവും. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഷുഗർ ആഡ് ചെയ്യുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചൂടാക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ കലക്കണം നമുക്ക്. അതൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് കലക്കിയിട്ട് നന്നായിട്ടത് കലക്കാം. എന്നിട്ടിത് 1 സ്പൂൺ വീതം നമുക്ക് ഈ നമ്മുടെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം 1 സ്പൂൺ ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ കസ്റ്റാർഡ് പൗഡർ നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഫ്ലെയിമൊക്കെ നല്ല മീഡിയം, അതായത് ലോയിലേക്ക് ആക്കുക, മീഡിയം ഫ്ലെയിമൊക്കെ ലോയിലാക്കുക. എന്നിട്ട് വേണം നമ്മളത് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് അല്ലെങ്കിൽ കട്ട പിടിക്കും, നമുക്ക് നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു തിക്കിയായി വരുന്നത് കാണുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇനി 1 ടേബിൾ സ്പൂണും കൂടി ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് തോന്നുന്നത്, കാരണം ഇപ്പോൾ ഈ വെള്ളം എന്നുള്ളത് ആ വാട്ടർ ലെവൽ മാറിയിട്ട് അതൊരു തിക്ക് ഇതിലേക്ക് വരണം നമ്മൾ. അപ്പോൾ അത് കണ്ട ഇപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടി പിടിക്കാൻ പാടില്ല. അതാണ് നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കണ്ട നല്ല ക്രീമി ആയിട്ട് വരും. അപ്പോൾ നമ്മളൊരു സിറിഞ്ച് നമ്മൾ ഇതിന് വേണ്ടി വെക്കുക, ഇങ്ങനെ ഫിൽ ചെയ്ത് കൊടുക്കാൻ. നമ്മൾ സിറിഞ്ച് അറിയാമല്ലോ, നമുക്ക് ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ എടുക്കുന്ന പോലെ നമ്മൾ മാർക്കറ്റിലൊക്കെ വില 2 രൂപയേ ഉള്ളൂ ഒരു സിറിഞ്ച് വാങ്ങാനായിട്ട്. ഇതിപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ്, മോർഡിഡ കോമ്പൗണ്ടാണ്, അതെല്ലാം ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിലേക്ക് നമുക്കിതെല്ലാം ഡിപ്പ് ചെയ്ത് കൊടുക്കണം, നമ്മുടെ ഡോണറ്റ്സ് എല്ലാം. അപ്പോൾ നമുക്ക് വൈറ്റ് ചോക്ലേറ്റിൽ വേണമെങ്കിൽ കളർ ആഡ് ചെയ്ത് ഇപ്പോൾ ബ്ലൂവോ പർപ്പിളോ ഒക്കെ ആണെങ്കിൽ ആ കളർ അനുസരിച്ച് നമുക്ക് ഡോണറ്റ് കിട്ടും. പിന്നെ ഞാൻ പഞ്ചസാര പൊടിച്ചത് അതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കണ്ട നല്ല ക്രീമി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പാത്രത്തിൽ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയാലും നമ്മുടെ കോമ്പൗണ്ട് നല്ല മെൽട്ടായിട്ട് വരും. നന്നായിട്ട് ഒരു സ്പാച്ചൽ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണമെന്നുള്ളൂ. ഇനി കണ്ട നമ്മുടെ ഡോണറ്റ് എല്ലാം റെഡിയാണ്. ഞാനൊരു ബവേരിയൻ ടൈപ്പ് പറഞ്ഞ ഹോളില്ലാത്ത തരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ 1-2 എണ്ണം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഷുഗർ പൗഡറാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി നമുക്കൊരു സിറിഞ്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ കസ്റ്റാർഡിൻ്റെ ക്രീം ഉണ്ടല്ലോ ആ ഫില്ലറിലേക്ക് അത് നിറക്കണം നമുക്ക്. കണ്ട ഇതങ്ങോട്ട് നമുക്ക് ഫില്ലറിൽ നമ്മൾ വലിച്ചതിനയിലേക്ക് നിറയൂത്. ഇനി ഇത് നമുക്ക് ഓരോ ഡോണറ്റിൻ്റെ ഉള്ളിലേക്കും നമുക്ക് ഇതിലേക്ക് കയറ്റി കൊടുക്കാവുന്നുള്ളൂ. ഇങ്ങനെ സിറിഞ്ച് വെച്ച് സിറിഞ്ച് ചെയ്താൽ മതി. കണ്ട ഇതിലേക്ക് വന്നു. ഇനി നമുക്കിത് കണ്ട ഓരോന്നിൻ്റെ ഉള്ളിലും കണ്ട ഇതിപ്പോൾ ഒരു ബവേറിയൻ ടൈപ്പാണ്. ഞാനിപ്പോൾ ഹോളില്ലാത്ത ഒരു ഡോണറ്റാണ് എടുത്തിരിക്കുന്നത്. കണ്ട ഇതിലേക്ക് നിറച്ചു കൊടുക്കുക. കാരണം 1 എണ്ണം തന്നെ ഒരു സിറിഞ്ച് നമ്മൾ ഒരു പ്രസിൻ്റെ ധാരാളം ഉണ്ടാ അധികം നമ്മൾ ആ സിറിഞ്ചിൻ്റെ കാര്യമില്ല. കാരണം അത് തന്നെ ഒഴുകി അങ്ങോട്ട് എല്ലാവരും ക്രീമായി കിട്ടും. കണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ഡിപ്പ് ചെയ്യുക. കണ്ട ഓക്കെ, നമ്മുടെ ചോക്ലേറ്റ് ഡോണറ്റ് റെഡി. ഇത് കുറച്ച് കഴിയുമ്പോൾ ശരിക്കും നന്നായിട്ട് ഡ്രൈ ആയി വരും. കാരണം ഈ ചോക്ലേറ്റ് കോമ്പൗണ്ട് കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ഇതായിട്ട് സെറ്റ് ചെയ്തുപോലെ വരും കേട്ടോ. ഇവിടെ ഞങ്ങൾക്കൊന്നും ഇവിടെ കുട്ടികൾക്ക് മക്കൾക്കും ഒന്നും ഇത് കാത്തിക്കാനൊന്നും നേരമില്ല കേട്ടോ. കാരണം ഡോണറ്റെന്നും പറഞ്ഞാൽ അത്ര ഇതാണ് മക്കൾ. കാരണം ഇത് ഉണ്ടാക്കിയാൽ തീരണ വഴിയറിയില്ല. അതൊരു മെൽട്ടി ആൻഡ് ക്രീമി പറയാൻ വഴിയ ടേസ്റ്റും അതിലുപരിയാണ്. നല്ല ബട്ടറിൽ ഉണ്ടാക്കിയതാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ്. പിന്നെ കണ്ട നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പഞ്ചസാരയിൽ കണ്ട ഇങ്ങനെയും പൊടിച്ചെടുത്താലും ഇതേപോലെ തന്നെ നോക്കി കണ്ട നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഒരു ബവേറിയൻ ടൈപ്പായിട്ട് കിട്ടും. പിന്നെ കുറച്ച് സ്പ്രിങ്കിൾസും കൂടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ
ഡോണറ്റ് റെഡി. കണ്ട മക്കൾ, മോനൊക്കെ റെഡിയാണ്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കണ്ട ഇതിങ്ങനെ നമുക്ക് പൊളിക്കുമ്പോൾ കാണാൻ നല്ല ക്രീമി ടൈപ്പ്, അത് വായിൽ വെച്ചാൽ നമുക്ക് അലത്ത് പോകും. അങ്ങനെ ഒരു മെൽട്ടി ടൈപ്പാണ്. നമുക്കിതിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ കാണാം ആ ക്രീമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ വയ്ക്കുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഒക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും.